സ്വർഗീയ സമ്മാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം പ്രവാസത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. പ്രവാസത്തിന് ബൈബിളിൽ ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്. രണ്ട് തരം പ്രവാസത്തെ നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ കഴിയും. ദൈവം തൻ്റെ പ്രത്യേകമായ ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയെ താൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു ശൈലി നാം പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം അബ്രഹാമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 12:1 ദൈവം അബ്രഹാത്തെ സ്വദേശത്തെയും ഭവനത്തെയും വിട്ട് താൻ ആഗ്രഹിക്കുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. ഒരു പുതിയ ജനതയെ രൂപീകരിക്കുക, വിശ്വാസത്തിൻ്റെ പുതിയൊരു തലമുറയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് അബ്രഹാത്തിലൂടെ ദൈവം ചെയ്യുന്നത്. അബ്രഹാം പ്രവാസിയായി മാറുന്നതിലൂടെ സംഭവിക്കുന്നതാണ്. ജോസഫ് മറ്റൊരു ഉദാഹരണമാണ്. ജോസഫ് ഈജിപ്തിലേക്ക് അടിമയായിട്ടാണ് അയക്കപ്പെടുന്നത്, പ്രവാസിയായി മാറുന്ന മനുഷ്യൻ. പക്ഷേ ഈ അടിമത്തം തന്നെ അവരുടെ ജീവിതത്തിൻ്റെ, ഇസ്രായേലിൻ്റെ മുഴുവൻ നന്മയായി രൂപാന്തരപ്പെടുന്നത് നാം പിന്നീട് വായിക്കുന്നുണ്ട്. ജോസഫ് തന്നെ അതിന് സാക്ഷ്യം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്നെ ദൈവമാണ് അയച്ചതെന്ന്. അപ്പോൾ ഒരു രീതിയിൽ പ്രവാസിയാക്കപ്പെടുക, അതും പുതിയൊരു നിയോഗവുമായി പ്രവാസിയാക്കപ്പെടുന്ന ഒരു വ്യക്തിയെയോ ജനതയെയോ ഒക്കെ നാം ബൈബിളിൽ കാണുന്നുണ്ട്. മറ്റൊരു രീതിയിലുള്ള പ്രവാസം എന്ന് പറയുന്നത് തങ്ങൾ ചെയ്ത തെറ്റിന് ദൈവം നൽകുന്ന ശിക്ഷയായിട്ട് പ്രവാസത്തെ കാണുന്നുണ്ട്. ബാബിലോൺ പ്രവാസം അതിൽ ഏറ്റവും പ്രസിദ്ധവും വളരെ ശക്തവുമാണ്. 3 ചരിത്രപരമായി ഇസ്രായേൽ ബാബിലോണിൽ അടിമകളായി, പ്രവാസികളായി ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ 3 ഇസ്രായേൽ ജനതയെ പ്രവാചകന്മാർ മുന്നേ കൂട്ടി ഓർമ്മപ്പെടുത്തുകയും മുന്നേ കൂട്ടി പറയുകയും ചെയ്തു. തങ്ങളുടെ ജീവിതത്തിൻ്റെ തെറ്റുകൾക്ക് വലിയൊരു പ്രവാസം വരുന്നു, നാട്ടിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടാനായിട്ട് പോകുന്നുവെന്ന് മുന്നേ കൂട്ടി അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആമോസിൻ്റെ പുസ്തകം 7:7 നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളുടെ ഭൂമി അളന്ന് പങ്കിടും, അശുദ്ധമായ നാട്ടിൽ നീ കിടന്ന് മരിക്കും, ഇസ്രായേൽ തീർച്ചയായും സ്വദേശം വിട്ട് പ്രവാസത്തിന് പോകും. ജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടിയ തെറ്റിന് അവർക്ക് വരാൻ പോകുന്ന ശിക്ഷ പ്രവാസമാണെന്ന് അവരെ ഓർമ്മപ്പെടുത്തുകയാണിത്. ജെറമിയായുടെ പുസ്തകം മുഴുവനും ഒരു പരിധിവരെ ബാബിലോൺ പ്രവാസത്തിന് മുൻപ് ജനങ്ങളുടെ മടങ്ങിവരവിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രവാചകന്റെ ആഹ്വാനമാണ്. എന്തൊക്കെ തെറ്റാണ് സംഭവിക്കുന്നതെന്നും തെറ്റിൽ നിന്ന് മടങ്ങി വരേണ്ടത് എങ്ങനെയെന്നുമൊക്കെ പ്രവാചകൻ കൃത്യമായി അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു. എന്നാൽ ബാബിലോൺ പ്രവാസകാലത്താണ് ഇസ്രായേൽ ജനതയിൽ ഏറ്റവും ശക്തമായി തിരിച്ചുവരവിന് വേണ്ടി പ്രവാചകന്മാർ കൂടെ നിന്ന് സംസാരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് പ്രവാസകാലഘട്ടത്തിലാണ്. നമ്മളിത് ഏശിയ, 2 ജെറമിയ, എസക്കിയേൽ എന്നിവരുടെയൊക്കെ പ്രവചനങ്ങളുടെ ശക്തമായ സാന്നിധ്യം നമുക്ക് അക്കാലത്ത് കാണാൻ കഴിയും. മടങ്ങിവരവാണ് പ്രധാനപ്പെട്ടത്. തങ്ങളുടെ ജീവിതത്തിൽ തെറ്റ് ചെയ്തു വന്ന് ഒരു ജനതയ്ക്ക് ബോധ്യമാവുകയും ആ ബോധ്യത്തിൽ നിന്ന് കർത്താവിങ്കിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടെ മടങ്ങി വരികയും ചെയ്യുന്നതിന് വേണ്ടി ദൈവം തന്നെ ഒരുക്കിക്കൊടുക്കുന്ന ഒരു കാലഘട്ടമായി പ്രവാസത്തെ നാം മനസ്സിലാക്കുന്നുണ്ട്. മുന്നോട്ട് വരുന്ന സമയത്ത് ഈ പ്രവാസത്തിൻ്റെ കാലഘട്ടത്തെ മുഴുവൻ നോക്കിക്കണ്ടിട്ട്, ഇസ്രായേൽ ജനതയുടെ ചരിത്രം മുഴുവനും ഒന്ന് നോക്കിയെടുത്തിട്ട്, ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, 11:13 ഇങ്ങനെയാണ്: അവരെല്ലാം വിശ്വാസത്തോടുകൂടിയാണ് മരിച്ചത്, അവർ വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല, എങ്കിലും ദൂരെ നിന്ന് അവയെല്ലാം കണ്ട് അഭിവാദനം ചെയ്യുകയും തങ്ങൾ ഭൂമിയിൽ അന്യരും പരദേശികളുമാണെന്ന് പറയുകയും ചെയ്തു. പഴയ കാലഘട്ടത്തിൻ്റെ മുഴുവൻ ചരിത്രത്തെയും ദൈവത്തിലേക്കുള്ളൊരു യാത്രയായിട്ട് കണ്ടുകൊണ്ട് അത് പ്രാപിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നും അവരെല്ലാം വിശ്വാസത്തോടുകൂടി തന്നെയാണ് കടന്നുപോയതെന്നും ഈ ജനത വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് അത് പ്രാപിക്കുന്നവരായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു എന്നുള്ളതുമായ ഒരു സന്ദേശമാണ് ഈ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം ഏറ്റവും സുന്ദരമായ പറുദീസയിൽ മനുഷ്യനെ നിർത്തിയിട്ട് അവിടെ നിന്ന് അവൻ പ്രവാസിയാക്കപ്പെടുന്നുണ്ട്, തൂത്തെറിയപ്പെടുന്നുണ്ട്. അവൻ ഏറ്റവും സമൃദ്ധിയുടെ നാട്ടിൽ നിന്ന് ഒരിക്കലും തിരിച്ചു കയറാൻ കഴിയാത്ത രീതിയിൽ അടയ്ക്കപ്പെട്ട വാതിലിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോരുകയും ചെയ്യുന്നുണ്ട്. ഈ തിരിച്ചുപോക്ക് സാധ്യമാകുന്നതിന് വേണ്ടി അവനോടൊപ്പം നടക്കുന്ന ദൈവത്തിൻ്റെ ചരിത്രമാണ് നാം എല്ലായിടത്തും കാണുന്നത്. ബൈബിളിലുടനീളം പറയുന്നത് ഈ ചരിത്രമാണ്. മടങ്ങിപ്പോക്ക് സാധ്യമാകുന്നതിന് വേണ്ടി ഒരിക്കൽ അവൻ്റെ മുന്നിൽ അടയപ്പെട്ട അവൻ്റെ സ്വന്തം നാട്,
അവന് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്ര, ഒരു തീർത്ഥാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ആയിരിക്കുന്നിടത്തോളം കാലം ഈ ഭൂമിയിലെ യാത്രാ വഴിയിൽ എപ്പോഴും മനുഷ്യ മനസ്സിലുണ്ടായിരിക്കേണ്ട ചിന്ത നാം അന്യരും പരദേശികളുമാണെന്ന് തന്നെയാണ്. ഇതൊരു പ്രവാസമാണ്. ഈ പ്രവാസം അവസാനിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടിയിരിക്കുന്നു. ക്രിസ്തു നമുക്കായി ജനിച്ചത് ഈ പ്രവാസം അവസാനിക്കുന്നിടത്ത് വാഗ്ദാനത്തിൻ്റെ പുതിയ ഭൂമി എനിക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ്. കാലത്തൊഴുത്ത് എന്നെ ഓർമ്മപ്പെടുത്തുന്നതും അത് തന്നെയാണ്. എൻ്റെ ദൈവം പ്രവാസിയുടെ ദൈവമാണ്. ഈ ഭൂമിയുടെ യാത്രാ വഴിയിലൂടെ എന്നോടൊപ്പം നടക്കുന്ന, എനിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന നാട് സ്വന്തമാകും വരെ എന്നോടൊപ്പം നടക്കുന്ന പ്രവാസിയുടെ ദൈവം.